ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വളരെ വെറൈറ്റി ആയിട്ടൊരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണ്. സോ തീർച്ചയായിട്ടും എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, ഡിന്നറായിട്ട് കഴിക്കാം, ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. സോ എൻ്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഒരു കടായിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എടുക്കുമ്പോൾ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്താൽ മതി, കോക്കനട്ട് ഓയിൽ എടുക്കണ്ട കേട്ടോ. പിന്നീട് അതിലോട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു 1-2 മിനിറ്റ് ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയാൽ മതിയാവും കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മാഗിയുടെ മസാല പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 പാക്കറ്റ് മാഗി മസാലയാണ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. അതായത് ഒരു 2 ബ്ലോക്ക് മാഗിയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി അത് ഒരു ചെറു തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ മാഗി വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഇവിടെ ഏകദേശം ഒരു 1.5 കപ്പൊക്കെ മതിയാവും ഒരു 2 ബ്ലോക്ക് മാഗി വേകാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് അതിലോട്ട് നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യത്തെ ബ്ലോക്ക് എടുത്തിട്ട് ജസ്റ്റ് നടുക്കൂടെ ഒന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത ബ്ലോക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് നമ്മുടെ മസാലയും മാഗിയും കൂടെ ഒക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ മാഗി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ മാഗിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ച മാഗി ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തത് ഒരു കടായി വെച്ചിട്ട് നമുക്ക് അതിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നീട് ഈ ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേനും നമുക്കതിലോട്ട് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറു തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. മൈദയും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 1-2 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ആ മൈദയുടെ ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. അത് കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പം ചേർത്ത മൈദ കട്ടി പിടിച്ചു പോകും കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് പാലൊഴിച്ച് വീണ്ടും കുറേശ്ശെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു 1/2 കപ്പും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 1.5 കപ്പ് തൊട്ട് ഒരു 2 കപ്പ് വരെ പാല് ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കണം. അതുവരെ കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. മൈദ ആയതുകൊണ്ട് കട്ട പിടിച്ചു പോകും. ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് നമുക്ക് ഒന്ന് കുറുക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാനിവിടെ വൈറ്റ് പെപ്പർ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് പെപ്പർ യൂസ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ കോണാണ് ചേർത്ത് കൊടുക്കുന്നത്, സ്വീറ്റ് കോൺ. പിന്നീട് ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കുക്കായി വരുന്നത് വരെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ ഈ ചേർത്ത പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ല പരുവായിട്ട് വരും കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോയിലിട്ടിട്ട് വേണം ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ മിക്സ് പെട്ടെന്ന് അങ്ങ് കുറുകിപ്പോവും. 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ റെഡിയാക്കിയ വൈറ്റ് സോസ്, ഇതിന് പറയുന്നതാണ് വൈറ്റ് സോസ്. ഈ വൈറ്റ് സോസ് നമുക്ക് ഇനി ഒന്ന് മാറ്റി വെക്കാം.
അടുത്തതായിട്ട് ഞാനൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. പിന്നീട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് ട്രേ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുഴിയുള്ളൊരു സ്റ്റീൽ പാത്രമോ ഗ്ലാസ് ബൗളോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഗ്ലാസ് ബൗൾ ആകുമ്പോൾ ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബൗൾ യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഓയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ നൂഡിൽസ് ഇല്ലേ, അത് നമ്മൾ ആദ്യം കുറച്ച് അതിൻ്റെ പകുതി നമുക്ക് ഈ പാത്രത്തിൻ്റെ ഉള്ളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് എല്ലാ സൈഡിലും ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഫസ്റ്റ് ലെയറാണ് കേട്ടോ. ഇതുപോലെ പകുതി നൂഡിൽസ് മുഴുവനായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മുടെ വൈറ്റ് സോസ് ഇല്ലേ, അതെടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ കുറേശ്ശെയായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ വൈറ്റ് സോസ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ പകുതി നമുക്ക് ഈ ലെയറിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലോട്ട് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ അത്രയും ചീസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചീസും കൂടെ ഇട്ടതിന് ശേഷം പിന്നീട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ച വറ്റൽമുളക് പൊടിച്ചതാണ് ഇത്. അത് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു 2-3 പിഞ്ച് ഒറിഗാനോയും കൂടെ ഞാൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് വീണ്ടും നമുക്ക് നമ്മുടെ മാഗിയുടെ ലെയർ അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആദ്യം പകുതിയാണ് സ്പ്രെഡ് ചെയ്ത്, ഇപ്പം ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വൈറ്റ് സോസ് നമുക്കിതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഒരു സ്പാച്ചുല വെച്ചോ സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത ലെയറായ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നീട് അതിൻ്റെ മുകളിൽ എരിവിനനുസരിച്ച് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2-3 പിഞ്ച് ഒറിഗാനോയും കൂടെ നമുക്കിതിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര ആയി കഴിയുമ്പോഴത്തേന് നമുക്കിത് നമുക്ക് ഈ പാത്രം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 പ്രാവശ്യം ഇതുപോലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഇഡ്ഡലി കുട്ടു എടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മുടെ ട്രേ ഇതിനുള്ളിൽ വെക്കുക. പിന്നീട് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താ നോക്കി നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് നല്ല അടിപൊളി നല്ലൊരു സൂപ്പർ മണമാണ് കേട്ടോ. ഇത് തുറക്കുമ്പോഴത്തേനും നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു സെർവിങ് ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള സ്വാദ്. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലിക്കുട്ടി കുത്തി വെച്ച് വീണ്ടും ഒരു 5-10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതിയാവേ. ഇനി ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചീസൊക്കെ നല്ല മെൽട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കത്തിയും കൊണ്ട് മുറിച്ചതിന് ശേഷം അതൊരു സ്പൂണിൽ കോരി കാണിച്ചു തരാം കേട്ടോ. ഞാനതൊരു ബൗളിനുള്ളിലോട്ടാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബൗളിലോ പ്ലേറ്റിലോ എന്തിൽ വേണമെങ്കിലും സെർവ് ചെയ്യാം. നന്നായിട്ട് ചീസ് മെൽട്ടായിട്ട് എല്ലാ ആ വൈറ്റ് സോസും ചീസും മാഗിയും കൂടെ ഒക്കെ ചേരുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക സ്വാദാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ലൊരു അടിപൊളി സ്വാദാണ് കേട്ടോ. സോ തീർച്ചയായിട്ടും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സോ താങ്ക് യു ഫോർ വാച്ചിങ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.